എൻ്റെ അമ്മ എന്ന ആത്മീയ ചാനലിലേക്ക് പ്രാർത്ഥനാപൂർവം ഏവർക്കും സ്വാഗതം. ആദ്യമായി ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, എല്ലാം തെറ്റാണെന്ന് തോന്നിയാലും യേശു ഇപ്പോഴും രാജാവാണെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇപ്പോഴും നമ്മുടെ മധ്യേ അവനുണ്ട്. അവൻ നമ്മെ സ്നേഹിക്കുന്നു. ജോബിൻ്റെ പുസ്തകം 13:15 പറയുന്നു, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ വിശ്വസിക്കുമെന്ന്. അങ്ങനെ ഞാൻ അവൻ്റെ മുൻപിൽ എൻ്റെ സ്വന്തം വഴികൾ സംരക്ഷിക്കും. അത് ദൈവത്തിൻ്റെ ആഴത്തിലുള്ള വാക്കുകളാണ്. ഇത് അവിശ്വസനീയമാം വിധം ബുദ്ധിമുട്ടുള്ള ചില വെല്ലുവിളികളെ അഭിമുഖീകരിച്ച് നഷ്ടപ്പെട്ട എല്ലാത്തിനും ശേഷം ജോബ് അനുഭവിച്ച അഗാധമായ വാക്കുകളാണ്. ഈ മനുഷ്യൻ എന്നെ കൊന്നാലും എന്ന് പറയാൻ കഴിഞ്ഞു. എന്നിട്ടും ജോബ് യേശുവിൽ വിശ്വസിച്ചു. ഇതുപോലുള്ള വിശ്വാസത്തിനായി പ്രാർത്ഥിക്കുക. ഇതുപോലെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വെല്ലുവിളികളുടെ മധ്യത്തിൽ നിങ്ങൾക്ക് എപ്പോഴും പറയുവാൻ സാധിക്കണം, എൻ്റെ വെല്ലുവിളിയുടെ നടുവിൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന്. ഓർക്കുക, യേശുക്രിസ്തു രാജാവായി തുടരുന്നു. അവൻ പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. ക്ഷീണിതരും ഭാരമുള്ളവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകും. അതെ, അവൻ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു. ഇതുള്ളതിനാൽ അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈശോയിൽ പ്രിയമുള്ളവരെ, അറിവ് എന്നത് ശക്തിയുള്ള ഒരു സ്ഥലത്തേക്കുള്ള നമ്മുടെ വഴി കണ്ടെത്തുന്നതിനുള്ള താക്കോലാണ്. അതിലൂടെ നാം സന്തോഷവും വിജയവും കണ്ടെത്തുന്നു. ദൈവം എപ്പോഴും നല്ലവനാണ്. ചിലപ്പോൾ ചില ദിവസങ്ങളിലല്ല, എല്ലാ സമയത്തും നല്ലവനാണ്. നിങ്ങൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലും ജീവിതത്തിൽ നാം എല്ലാവരും അഭിമുഖീകരിക്കുന്ന കഷ്ടപ്പാടുകൾ, അപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ ഒരു വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനമാണ് ദൈവം. നീതിമാന്റെ കഷ്ടതകൾ പലതാണ്. എന്നാൽ നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോ രൂപമോ പരിഗണിക്കാതെ കർത്താവ് നമ്മെ അവയിൽ നിന്നും വിടുവിക്കുന്നു. എപ്പോൾ എന്ന് ചോദിച്ചാൽ, നിങ്ങൾ കർത്താവിലായിരിക്കുന്നിടത്തോളം കാലം, അതാണ് അതിൻ്റെ ഉത്തരം. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നു, നിങ്ങൾ ജയിക്കും. 33:3-1 വാക്യം പറയുന്നു, എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ആ തിരുവെഴുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാത്ത മഹത്തായതും അന്വേഷിക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാകും. ഇന്ന് നിങ്ങൾ ഏത് സാഹചര്യത്തെ അഭിമുഖീകരിച്ചാലും അതിനായി പ്രാർത്ഥിക്കണമെന്ന് ദൈവവചനം പറയുന്നു. ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ജീവിതത്തിൻ്റെ വ്യഗ്രതയിൽ, കഷ്ടപ്പാടിൽ, സാഹചര്യങ്ങളിൽ ഞാൻ തോറ്റ നിമിഷങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ പരാജയങ്ങളെ, കഷ്ടപ്പാടുകളെ, വേദനകളെ, ദുഃഖങ്ങളെ എല്ലാം വിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിജയമാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ദൈവത്തെ വിളിക്കണമെന്ന് സങ്കീർത്തനം പറയുന്നു. കഷ്ടതയുടെ നാളിൽ എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങളെ വിടുവിക്കും. നിങ്ങളെന്നെ ബഹുമാനിക്കും. അതിനർത്ഥം അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുക. അതിനാൽ നിങ്ങളുടെ സമയങ്ങളിൽ എന്നെ വിശ്വസിക്കൂ എന്ന് ദൈവം പറയുന്നു. നീയിപ്പോൾ കഷ്ടതയിലാണോ എങ്കിൽ ദൈവത്തെ വിളിക്കൂ. ദൈവം തീർച്ചയായും നിനക്ക് ഉത്തരം നൽകും. വീണ്ടും ദൈവം പറയുന്നു, പ്രശ്നങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ രക്ഷിക്കും. എന്നിൽ വസിക്കൂ, ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും എന്ന് യേശു പറയുന്നു. ക്ഷീണിതരും ഭാരമുള്ളവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം. വേദനാജനകമായ പ്രശ്നങ്ങളോ
ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളോ ഇല്ലാത്ത ഒരു ജീവിതം ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾക്ക് കഷ്ടതകൾ ഉണ്ടാകും, എന്നാൽ സന്തോഷവാന്മാരായിരിക്കുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എന്നാൽ നമുക്കുണ്ടായിരിക്കുന്ന പല പ്രശ്നങ്ങളെയും കുറിച്ച് യേശു മുന്നറിയിപ്പ് നൽകുന്നു. അതേ വാക്യത്തിൽ തന്നെ ലോകത്തെ അഭിമുഖീകരിക്കുവാൻ അവൻ നമ്മോട് ആജ്ഞാപിക്കുന്നു. കാരണം അവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ഉള്ളിലൂടെ എന്താണ് കടന്നു പോകുന്നതെന്ന് എനിക്കറിയില്ലായിരിക്കാം. പക്ഷേ ഇന്ന് നിങ്ങൾക്കുള്ള എൻ്റെ സന്ദേശം ഇതാ, സന്തോഷത്തോടെ ആയിരിക്കുക എന്നതാണ്. കാരണം യേശുവിൽ നിങ്ങൾ ജയിക്കുന്നവനാണ്. അതുകൊണ്ട് സന്തോഷവാനായിരിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. അവൻ നിങ്ങളെ കാണുമെന്ന് ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ സ്വയം പ്രോത്സാഹിപ്പിക്കേണ്ട സമയങ്ങളുണ്ട്. നിങ്ങളോട് തന്നെ സംസാരിക്കുവാനും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സ്വയം പറയുവാനും പഠിക്കണം. നിങ്ങൾ ആരാണെന്ന് ദൈവം നിങ്ങളോട് പറയുന്നുവെന്ന് നിങ്ങളോട് പറയുക. നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളുടെ സാഹചര്യത്തിനടിയിലൂടെ നടക്കുന്നതിന് പകരം അത് നിങ്ങളെ ഉയർത്തുമെന്ന് നിങ്ങൾ കണ്ടെത്തും. കഷ്ടകാലത്ത് കർത്താവ് നല്ല സങ്കേതമാണ്. തന്നെ വിശ്വസിക്കുന്നവരെ അവൻ പരിപാലിക്കുന്നു. കർത്താവിൽ വിശ്വസിക്കുക. അവൻ ക്ഷീണിച്ചവർക്ക് ശക്തി നൽകുകയും ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ബലഹീനത നിങ്ങളോട് തന്നെ പറയുക. കർത്താവ് തന്നെ നിങ്ങളുടെ മുൻപിൽ പോകുന്നു, നിങ്ങളോടൊപ്പമുണ്ടാകും. അവൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല. ഭയപ്പെടരുത്, തളരരുത്, ഒരിക്കലും വീഴാൻ ഇടവരരുത്. നിങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നിരുത്സാഹപ്പെടുത്തുക. നിങ്ങളുടെ വിശ്വാസത്തിൽ ഒരു തീ ആളിക്കത്തിക്കാൻ ഇത് വളരെ നല്ലതാണ്. ഫലപ്രദമായി പ്രവർത്തിക്കുക. അതിനു പിന്നിൽ വികാരാധീനമായ വിശ്വാസം ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നല്ലതും സുഖകരവുമായിരിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന തീയും തീവ്രതയും നിങ്ങളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പരീക്ഷണ സമയങ്ങളിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നത് വളരെ വ്യത്യസ്തമാണ്. കർത്താവ് നമുക്ക് ചില കാര്യങ്ങൾ സംഭവിക്കാൻ അനുവദിക്കുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള മനസ്സിൻ്റെ സാന്നിധ്യം, ചില സംഭവങ്ങൾ നടക്കാൻ അവൻ അനുവദിക്കും. അതിലൂടെ നമുക്ക് അടുത്ത തലത്തിലുള്ള പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. ഇതെല്ലാം നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതല്ല. പകരം നിങ്ങളെ കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾ കടന്നു പോകുന്നത് നിങ്ങളെ നശിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുള്ളതല്ല. പകരം അതെല്ലാം നിങ്ങളെ ദൈവികതയിൽ ശക്തിപ്പെടുത്തുവാനാണ്. ദൈവവചനം ശ്രവിക്കുവാനും അവ ഉൾക്കൊള്ളുവാനും നിങ്ങൾ കാണിച്ച നല്ല മനസ്സിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ദൈവത്തെക്കുറിച്ച് അറിയുവാനും കേൾക്കുവാനും നമുക്ക് ലഭിക്കുന്ന ഓരോ സാഹചര്യങ്ങളും ഫലപ്രദമായി നാം ഉപയോഗിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ഭവനങ്ങളിലും ഭവനങ്ങളിൽ വസിക്കുന്നവരിലും സമൃദ്ധമായി ഉണ്ടാകുമെന്ന് നാം അറിയണം, വിശ്വസിക്കണം. സമാപന പ്രാർത്ഥന. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ ഭവനത്തിൽ എപ്പോഴും നാഥനായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. കൃപാസനം പ്രസാദവരമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള പെടുമരണത്തിൽ നിന്നും കാത്തു പരിപാലിച്ച് അമ്മയുടെ നീല അങ്കി കൊണ്ട് പൊതിഞ്ഞ് വിമല ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊള്ളണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും എൻ്റെയും എൻ്റെ ഭവനത്തിലുള്ളവരുടെ മേലും എൻ്റെ ഭവനത്തിൻ്റെ മേലും എപ്പോഴും ഉണ്ടാകണമേ. ആമേൻ. ദൈവം നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ തുടർന്നുള്ള വീഡിയോകൾക്കായി നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.